പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ജിനി ജെയ്സൺ. ഇന്ന് നമ്മൾ ഒരു ചുരിദാറിൽ നിന്ന് എങ്ങനെ അളവെടുത്തിട്ട് മറ്റൊരു ചുരിദാർ കട്ട് ചെയ്യാന്നാണ് നോക്കുന്നത്. അപ്പോൾ നമുക്ക് തുടക്കക്കാർക്കൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഈ ചുരിദാറിൽ നിന്നാണ് നമ്മൾ അളവെടുക്കുന്നത്. ഇതിലുള്ള ഏതൊക്കെ ആവശ്യമുള്ള മെഷർമെൻസ് ആണ് എടുക്കേണ്ടതെന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണുക. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ചുരിദാർ ചുളിവൊന്നുമില്ലാണ്ട് വളരെ കറക്റ്റായിട്ട് നിവർത്തിയിടുക. അതിനുശേഷമാണ് മെഷർമെൻ്റ് ഇടുക. അപ്പോൾ എങ്ങനെ ഒത്തിരി ചുളിഞ്ഞാണ് ചുരിദാർ ഇരിക്കുന്നതെങ്കിൽ നമ്മളൊന്ന് ജസ്റ്റ് അയൺ ചെയ്യുക, അപ്പോൾ ചുളിവൊക്കെ ഒന്ന് മാറിക്കോളും. അതിനുശേഷം അളവെടുത്ത് തുടങ്ങാം. ആദ്യം നമ്മൾ ടോട്ടൽ ഇറക്കെടുക്കണം. ടോട്ടൽ ഇറക്കെടുക്കാൻ വേണ്ടിയിട്ട് ഷോൾഡർ ജോയിൻ ചെയ്തിരിക്കുന്ന ഇവിടെ നിന്ന് നമ്മൾ ഈ ഭാഗത്തു നിന്നാണ് എടുക്കേണ്ടത്. ഇവിടെ നിന്ന് എടുക്കരുത്. ഈ ഭാഗത്തു നിന്ന് ടേപ്പ് വെച്ച ശേഷം ഏറ്റവും താഴേക്ക് എത്ര ലെങ്ത് ഉണ്ടെന്ന് നോക്കാം. തുണി വലിച്ചൊന്നും പിടിക്കണ്ട, എങ്ങനെയാണൊക്കെ എടുക്കുന്നു അതുപോലെ തന്നെ നിവർത്തി വെച്ച ശേഷം മാത്രം ലെങ്ത് എടുക്കുക. ഇതിപ്പോൾ എനിക്ക് 41 ഇഞ്ച് ടോട്ടൽ ലെങ്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എഴുതി വെക്കാം. ഇനി നമുക്ക് എടുക്കേണ്ടത് ഈ മുകളിലുള്ള മെഷർമെൻറ്റ് തൊട്ടിട്ട്, ഇവിടെ തൊട്ടിട്ട് താഴോട്ടേക്ക് നമുക്ക് മെഷർമെൻറ്റ്സ് എടുക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഷോൾഡർ എത്രയാണെന്ന് നോക്കണം. അപ്പോൾ ഷോൾഡർ എത്രയാണെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഇത് കറക്റ്റായിട്ട് നിവർത്തി വെക്കുക. അതിനുശേഷം ഇത് ഇങ്ങനെ ഒന്ന് അകന്ന് പോകരുത്. കറക്റ്റ് ഏത് പൊസിഷനിലാണ് എങ്ങനെയാണ് അത് തയ്ച്ചിരിക്കുന്നത് അതേ രീതിയിൽ തന്നെ അത് നിവർത്തി വെക്കുക. അതിനുശേഷം ഇവിടെ നമ്മുടെ സ്ലീവ്സ് ജോയിൻ ചെയ്തേക്കണം. ഈ പോയിന്റ് മുതൽ കറക്റ്റായിട്ട് ഇവിടം തൊട്ടിട്ട് ഇവിടം വരെ എത്രയാണ് ഷോൾഡർ എന്ന് നോക്കാം. അതെങ്ങനെ എനിക്ക് പിടിച്ചപ്പോൾ എനിക്കിപ്പോൾ 13 ഇഞ്ചാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ കറക്റ്റ് അളവുകളാണ് നമ്മൾ എഴുതി പോകുന്നത്. കട്ട് ചെയ്യുന്ന സമയത്താണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി തയ്യൽ തുമ്പ് എക്സ്ട്രാ ഇടുന്നത്. അപ്പോൾ നമുക്ക് ഷോൾഡർ 13 കിട്ടി. ഇനി അടുത്തത് നമുക്ക് എടുക്കേണ്ടത് ആം ഹോളിൻ്റെ അളവാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ ആം ഹോൾ എടുക്കുമ്പോൾ ചുരിദാറിൻ്റെ ബാക്കിലുള്ള, അതായത് പുറകിലുള്ള കൈക്കുഴിയിൽ നിന്ന് വേണം ആം ഹോളിൻ്റെ ആം റൗണ്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അതങ്ങനെ എടുക്കാമെന്ന് കാരണം വെച്ചാൽ നമ്മൾ ഫ്രണ്ടിൽ തയ്ച്ച് വരുമ്പോൾ എപ്പോഴും കട്ട് ചെയ്യുന്ന കഴിയുമ്പോൾ ഫ്രണ്ടിലെ കൈക്കുഴി കുറച്ച് കുഴിച്ച് വെട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ പുറകിലെ കൈക്കുഴി വെച്ചിട്ടാണ് നമ്മൾ അളവെടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ചുരിദാർ തിരിച്ചിടാം. അതിനുശേഷം വീണ്ടും ഇതേപോലെ തന്നെ ചുളിവൊന്നുമില്ലാതെ നിവർത്തി വയ്ക്കുക. ഈ കൈക്കുഴി എത്രയാണെന്ന് നോക്കാം. അപ്പോൾ കൈക്കുഴി എപ്പോഴും നമ്മൾ നോക്കുമ്പോൾ ഈ കറക്റ്റാ ജോയിൻ ചെയ്തിരുന്ന മാർക്കിങ്ങോടെ വേണം മെഷർ ചെയ്തെടുക്കാൻ. ഇവിടെ ഒന്നും ചുളിവില്ലാണ്ട് കറക്റ്റ് നേരെ വെച്ച് കൊടുക്കണം. ഈ ഭാഗം കറക്റ്റായിരിക്കണം. സ്ലീവ് ഇങ്ങനെ ഇത്തിരി ചുരുങ്ങിയിരുന്നാലും ഇരിക്കാൻ സാധ്യതയുണ്ട്, അത് കുഴപ്പമില്ല. നമുക്ക് ഈ ഭാഗം കറക്റ്റ് ചുളിവൊന്നുമില്ലാണ്ട് ഈ അളവ് എത്രയാണെന്ന് കിട്ടണം നമുക്ക്. അപ്പോൾ ഞാൻ ടേപ്പ് വെച്ച് അളക്കുന്നുണ്ട്. ഈ ജോയിൻ ചെയ്ത പോയിന്റ് തൊട്ടിട്ടാണ് അളക്കുന്നത്. ഇപ്പോൾ ഒരു സൈഡിൽ എനിക്ക് 8.25 കിട്ടിയിട്ടുണ്ട്. ഈ റൗണ്ട് ഒരു സൈഡിൽ 8.25 ഇഞ്ചാണ് കിട്ടിയിരിക്കുന്നത്. നമുക്ക് എടുക്കേണ്ട അളവുകൾ ചെസ്റ്റിൻ്റെ അളവ് എടുക്കണം. പിന്നെ ഇവിടെ കൂടുതൽ ബോഡിയിൽ നിന്ന് എടുക്കുമ്പോൾ നമ്മൾ ഈ നമ്മുടെ ബെസ്റ്റ് ഭാഗം കൂടി എടുക്കണം. പിന്നെ നമ്മൾ അരവണ്ണം എടുക്കണം. ഹിപ്പിൻ്റെ വണ്ണം അഥവാ അല്ലെങ്കിൽ നമ്മുടെ സ്ലിറ്റ് ഇടുമല്ലോ, സ്ലിറ്റുള്ള ചുരിദാറാണിത്. അപ്പോൾ സ്ലിറ്റ് സ്റ്റാർട്ട് ചെയ്യണ പോയിന്റ് അവിടുത്തെ വണ്ണം, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ ആദ്യം നമുക്ക് ചെയ്യേണ്ട കാര്യം ഇവിടെ നിന്ന് ചെസ്റ്റിൻ്റെ അളവ് നോക്കണം. അപ്പോൾ ഈ ചെസ്റ്റിൻ്റെ അളവ് 20 ഇഞ്ച്, 20 ഇല്ല, 19.25 ഇഞ്ചാണ് കിട്ടിയിരിക്കുന്നത്. ചെസ്റ്റ് കറക്റ്റായിട്ട് പിടിച്ചോ, 19.25 ഇഞ്ചാണ് കിട്ടിയിരിക്കണേ. അടുത്ത് എനിക്ക് എടുക്കേണ്ടത് ഞാൻ പിന്നെയുള്ള വണ്ണം അടുത്ത വണ്ണം നമ്മുടെ ബ്രസ്റ്റ് സൈസ് എടുക്കുന്നില്ല, കാരണം അത് ഏകദേശം അതിനോട് ചേർന്ന് തന്നെ വേണേ സാരി ബ്ലൗസ് ഒക്കെ തയ്ക്കുമ്പോഴാണ് നമ്മൾ കുറച്ചുകൂടി പെർഫെക്റ്റ് ആയിട്ട് എടുക്കുക. ഇത് ഇതിൻ്റെ ഒപ്പം തന്നെ ചെറിയൊരു കർവ് കൊടുത്താൽ മതി. നമുക്ക് ഇതിൻ്റെ ഏറ്റവും ഷേപ്പുള്ള ഭാഗം, അതായത് അരവണ്ണം എടുക്കണം. അരവണ്ണം എടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഞാൻ ചെയ്യുന്നത് മുകളിൽ നിന്ന് എത്ര താഴേക്കാണ് അരവണ്ണം, സാധാരണ നമുക്കൊരു 13-14 ഇഞ്ചിലേക്കാണ് സാധാരണ എല്ലാവരും എടുക്കാറ്. ഇതിപ്പോൾ എനിക്ക് ഏകദേശം ഒരു 13 ഇഞ്ചിൽ, കറക്റ്റ് 13 ഇഞ്ചിലാണ് മാക്സിമം വണ്ണം കുറഞ്ഞ ഭാഗം വന്നിരിക്കണേ. അപ്പം ഞാൻ ഇവിടെ നിന്ന് ഇവിടുത്തെ വണ്ണം എത്രയാന്ന് നോക്കാം. അരവണ്ണം 17.5 ഇഞ്ചാണ് അരവണ്ണം കിട്ടിയിരിക്കുന്നത്. ഇനി അടുത്തതായിട്ട് നമുക്ക് ഹിപ്പിൻ്റെ ഈ ഭാഗത്ത് സ്ലിറ്റ് സ്റ്റാർട്ട് ചെയ്യണ ഈ പോയിന്റിലാണ് നമുക്ക് വണ്ണം എടുക്കേണ്ടത്. അപ്പം അതിന് വേണ്ടിയിട്ട് ആദ്യം ഞാൻ സ്ലിറ്റ് എവിടെ നിന്നാണ് തുടങ്ങണേന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ നിവർത്തിയിട്ട ശേഷം എവിടെ നിന്നാണ് നമുക്ക് സ്ലിറ്റ് സ്റ്റാർട്ട് ചെയ്യണേന്ന് നോക്കാം. അപ്പോൾ എന്താ ഈ മുകളിൽ നിന്ന് ഈ പോയിന്റ് തൊട്ടിട്ട്
സ്ലിറ്റ് ഇവിടെന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ ഈ പോയിന്റ് എവിടെയാന്ന് കറക്റ്റ് ആയിട്ട് നോക്കും. അപ്പൊ നമുക്ക് ഇങ്ങനെ പിടിക്കാൻ ബുദ്ധിമുട്ട്, കറക്റ്റ് നോക്കുമ്പോ തെറ്റൂന്ന് തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് സ്കെയില് യൂസ് ചെയ്യാം. ഞാൻ സ്കെയില് എടുത്തിട്ട് ആദ്യം ഈ സ്ലിറ്റിന്റെ ഈ പോയിന്റ് എവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ അത് വെച്ച് കൊടുക്കും ഇങ്ങനെ ഉണ്ടോ. അതിനുശേഷം ടേപ്പ് മുകളിൽ നിന്ന് താഴേക്ക് എത്രക്ക് എത്ര ഇഞ്ച് താഴെയാണെന്ന് പിടിച്ചു നോക്കാം. ഇപ്പൊ എനിക്കിവിടെ കിട്ടിയിരിക്കുന്നത് 19 ഇഞ്ച് താഴെയാണ് സ്ലിറ്റ് വന്നിരിക്കുന്നത്. 19 ഇഞ്ച് താഴെ സ്ലിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന ഹിപ്പ് റൗണ്ട്. അപ്പൊ നമുക്ക് ഇവിടെ എത്രയാണ് റൗണ്ട് വന്നതെന്ന് കൂടി നോക്കാം. അപ്പൊ ഞാൻ ഈ സ്ലിറ്റിന്റെ ഈ പോയിന്റ് കറക്റ്റ് ആയിട്ട് പിടിക്കും, ഒത്തിരി വലിച്ചൊന്നും പിടിക്കരുത്. അതിനുശേഷം ഇവിടെ നിന്നിട്ട് ഇവിടെ വരെയുള്ള വണ്ണം നോക്കുന്നുണ്ട്. ഇതിപ്പോ എനിക്ക് 23.5 ഇഞ്ച് കിട്ടിയിരിക്കുന്നത്. ഇത്രയും അളവെടുത്ത ശേഷം ഇനി നമുക്ക് നെക്കിന്റെ കഴുത്തിന്റെ ഇറക്കവും വിടുത്ത് കൊടുക്കാം. പിന്നെ സ്ലീവിന്റെയും കൂടി നോക്കാൻ വേണ്ടിയിട്ട് ഇത് വീണ്ടും ചുളിവൊന്നും ഇല്ലാതെ നിവർത്തി ഇടുക കറക്റ്റ് ആയിട്ട്. അതിനുശേഷം കഴുത്തിന്റെ അളവ് എടുക്കാം. അപ്പൊ കഴുത്തിന്റെ അകലം ഞാൻ എടുക്കുന്നത് ഈ പോയിന്റ് തൊട്ട് വലിച്ചു പിടിക്കരുത്, കറക്റ്റ് ആയിട്ട് അതേ 7.5 ഇഞ്ചാണ് കഴുത്തിന്റെ അകലം കിട്ടിയിരിക്കുന്നത്. ഇനി കഴുത്തിന്റെ ഇറക്കം നോക്കാം. അപ്പൊ എന്നോട് പറഞ്ഞിരിക്കുന്നത് ഇപ്പൊ ബാക്കിലെ കഴുത്ത് കുറച്ച് ഇറങ്ങിയിട്ടുണ്ട്, ഇതിനേല് 1 ഇഞ്ച് മുകളിലേക്ക് കയറ്റിയിട്ട് വേണം വെട്ടാന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഞാൻ ഇതിപ്പോ ഏകദേശം നമുക്ക് 5 ഇഞ്ച് ബാക്കിലെ കഴുത്ത് ഇറങ്ങിയിട്ടുണ്ട്. 5 ഇഞ്ച് നമുക്ക് കൊടുക്കണ്ട, നമുക്കൊരു 3.5 ഇഞ്ച് ബാക്കിലെ കഴുത്ത് ഇറക്കിയാ മതി. ഇനി നമുക്ക് ഫ്രണ്ടിലെ കഴുത്ത് എത്ര ഇറക്കണമെന്ന് നോക്കാം. ഇങ്ങനെ നിവർത്തിയിട്ട ശേഷം കറക്റ്റായിട്ട് ജോയിന്റ് ഒക്കെ പിടിക്കുക, നിവർത്തി മലന്നൊന്നും പോവാതെ വേണം അളവെടുക്കാൻ. അളവ് തെറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കട്ട് ചെയ്യുമ്പോഴും അതിനനുസരിച്ചുള്ള വ്യത്യാസങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അപ്പൊ കറക്റ്റായിട്ട് വേണം. അപ്പൊ ഇങ്ങനെ വെച്ചിട്ട് എത്രയാണ് കഴുത്ത് വന്നിരിക്കുന്നത് നോക്കാം. അപ്പൊ ഞാൻ നോക്കിയപ്പോ ഇതൊരു 5 ഇഞ്ച് ഫ്രണ്ടിലെ കഴുത്ത് ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ ഞാൻ ഫ്രണ്ടിലെ കഴുത്ത് 5 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇത്രയും മാർക്ക് ചെയ്ത ശേഷം ഇനി നമുക്ക് എടുക്കുന്നത് സ്ലീവിന്റെ അളവുകളാണ്. അപ്പൊ സ്ലീവിന് വേണ്ടിയിട്ട് ഞാൻ എടുക്കണത് ആദ്യം തന്നെ നമുക്ക് സ്ലീവിന്റെ ലെങ്ത് നോക്കണം. ലെങ്ത് നോക്കുന്നത് ഈ പോയിന്റ് തൊട്ടിട്ട് തുമ്പ് വരെ എത്രയാണ് സ്ലീവിന് വരുന്ന ലെങ്ത് എന്ന് നോക്കണ്ടേ. അപ്പൊ ഇവിടെ തൊട്ടിട്ട് ടേപ്പ് സ്ട്രെയിറ്റ് ആയിട്ട് പിടിക്കും. ഇതിപ്പോ എനിക്ക് കിട്ടിയിരിക്കുന്നത് 13.5 ഇഞ്ച്, 13.5 ഇഞ്ചാണ് സ്ലീവിന്റെ ലെങ്ത് കിട്ടിയിരിക്കുന്നത്. ഇനി നമ്മള് തുമ്പ് ഭാഗത്തുള്ള ലൂസ് നോക്കണം. ഈ അറ്റത്തുള്ള ലൂസ്, ഈ ലൂസ് ഇതേപോലെ തന്നെ കറക്റ്റ് ആയിട്ട് പിടിക്കുക. അതിനുശേഷം ഈ ലൂസ് എത്രയാന്ന് പിടിച്ചു നോക്കുക. ലൂസ് ഇപ്പൊ കിട്ടിയിരിക്കുന്നത് 5.25 ഇഞ്ചാണ്. 5.25 കറക്റ്റ്, 5.25 ഇഞ്ചാണ് താഴെ ലൂസ് കിട്ടിയിരിക്കുന്നത്. ഇനി മുകളിലുള്ള ലൂസ് നമ്മൾ ജസ്റ്റ് എടുക്കണം, എന്നാലാണ് നമുക്ക് ആ കറക്റ്റ് മെഷർമെന്റ് ആം ഹോളൊക്കെ പെർഫെക്റ്റ് ആവുള്ളൂ. അപ്പൊ ഈ മുകളിലത്തെ ലൂസും കൂടി എടുക്കുന്നുണ്ട്. മുകളിലെ 1.25 ഇഞ്ചാണ് മുകളിലെ ലൂസ് കിട്ടിയിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഇത്രയും മെഷർമെന്റ്സ് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചുരിദാറിൽ നിന്ന്, ഇപ്പൊ നമ്മൾ ചുരിദാർ അളവെടുത്ത് തയ്ക്കുമ്പോൾ നമുക്ക് ആവശ്യമുള്ള എല്ലാ മെഷർമെന്റ്സും നമ്മൾ എടുത്തിട്ടുണ്ട്. ഇപ്പൊ ആദ്യം നമ്മൾ എടുത്തത് ടോട്ടൽ ലെങ്ത് ആണ്. ടോട്ടൽ ലെങ്ത് എടുത്ത ശേഷം നമ്മൾ ഷോൾഡർ എത്രയാന്ന് നോക്കി, ഷോൾഡർ നോക്കിയ ശേഷം നമ്മൾ പിന്നെ നോക്കിയത് ആം ഹോൾ ആണ്. ആം ഹോൾ എപ്പോഴും എടുക്കുമ്പോൾ പുറകു വശത്ത്, നമ്മുടെ ഫ്രണ്ടിലെ നല്ല വശമാണ്, പുറകു വശത്ത് നിന്ന് വേണം ആം റൗണ്ട്, ഈ ആം ഹോളിന്റെ റൗണ്ട് എത്രയാന്ന് മെഷർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നമ്മൾ ചെസ്റ്റിന്റെ അളവ് എടുത്തു. ബ്രസ്റ്റിന്റെ അളവ് ഉണ്ടെങ്കിൽ അത് എടുക്കാം, അതെല്ലാം സെയിം ആണെങ്കിൽ ഏകദേശം കണക്കാക്കിയിട്ട് വെട്ടിയാൽ മതി. കാരണം ചുരിദാറിൽ നിന്ന് അധികം വ്യത്യാസം വരില്ല, ചുരിദാറിന് വലിയ വ്യത്യാസങ്ങൾ കാണാറില്ല. പിന്നെ നമ്മൾ വിസ്റ്റ് റൗണ്ട്, അതായത് അരക്കെട്ടിന്റെ അവിടെ അരവണ്ണം എത്രയാന്ന് നോക്കണം. ചെസ്റ്റ് റൗണ്ട് എടുത്ത ശേഷം നമ്മൾ അരവണ്ണം നോക്കണം. അരവണ്ണം എടുത്ത ശേഷം സ്ലിറ്റ് സ്റ്റാർട്ട് ചെയ്യണം, അല്ലെങ്കിൽ ഹിപ്പിന്റെ അവിടുത്തെ വണ്ണം എടുക്കണം. ഇത്രയും അളവുകൾ എടുത്ത ശേഷം നമ്മൾ നെക്കിന്റെ അളവ് എടുക്കണം. നെക്ക് വിടുത്ത് എത്രയാന്ന് നോക്കണം, ഫ്രണ്ടിലെയും ബാക്കിലെയും ഡെപ്ത് എത്ര വന്നിട്ടുണ്ടെന്ന് നോക്കണം. അതിനുശേഷം സ്ലീവിന്റെ അളവ് എടുക്കണം. സ്ലീവിന്റെ അളവ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് സ്ലീവിന്റെ ടോട്ടൽ ലെങ്ത് എടുക്കണം, താഴെയുള്ള ലൂസും മുകളിലുള്ള ലൂസും എടുക്കണം. ഇത്രയും അളവുകൾ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമുള്ള ചുരിദാർ കട്ട് ചെയ്യാൻ ആവശ്യമുള്ള എല്ലാ മെഷർമെന്റ്സും കിട്ടിയിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് ഇത് എങ്ങനെയാണ് ക്ലോത്തിൽ കട്ട് ചെയ്യുക, എങ്ങനെ മാർക്ക് ചെയ്ത് കട്ട് ചെയ്യാന്ന് നമുക്ക് നോക്കാം.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ അളവെടുക്കുന്നത് മാത്രമാണ് കാണിക്കുന്നതുള്ളൂ. അപ്പോൾ ഇത് കട്ട് ചെയ്തെടുക്കുന്ന ഭാഗം ഞാൻ അടുത്ത വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. ആരെങ്കിലും ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. താങ്ക് യു.